ഹലോ വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്ന് ഞാൻ വന്നതൊരു തന്തൂരി ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ്. പൊറോട്ടക്കും ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. തന്തൂരി ചിക്കന് വേണ്ടി ഞാനൊരു ഫുൾ ചിക്കനാണ് എടുത്തത്. 900 ഗ്രാമിൻ്റെ ഒരു ചിക്കനാണ്. പിന്നെ അത് കഴുകി വൃത്തിയാക്കി ഒന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്. മസാലയൊക്കെ പിടിക്കാനായിട്ട് നന്നായിട്ടൊന്ന് വരഞ്ഞെടുക്കുക. ഇനി മാരിനേഷന് വേണ്ടി ഞാൻ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടി സാധാരണ ചിക്കനിൽ ചേർക്കാറില്ല, പക്ഷേ ഈ ഒരു തന്തൂരി ചിക്കനിൽ ചേർക്കാറുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ചേർക്കുന്നത് ചാട്ട് മസാലയാണ്. ചാട്ട് മസാല ചേർക്കുമ്പോൾ നമുക്ക് ആ റെസ്റ്റോറൻറ്റിൽ അതേ ടേസ്റ്റും സ്മെല്ലൊക്കെ കിട്ടും. അപ്പോൾ കയ്യിലുണ്ടെങ്കിൽ അതൊന്ന് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു അല്പം 1/4 ടേബിൾ സ്പൂൺ ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 2 ടേബിൾ സ്പൂൺ കട്ടത്തൈരും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ നാരങ്ങനീര് ചേർക്കാം. ഇതിപ്പോൾ അത്യാവശ്യം പുളിയുള്ള തൈരായതുകൊണ്ട് ഞാൻ പിന്നെ നാരങ്ങനീര് വേറെ ചേർത്തിട്ടില്ല. കൂടാതെ അല്പം കസൂരി മേത്തി കൂടെ പൊടിച്ചൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പോൾ ഇത്രയൊക്കെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എല്ലാ ഭാഗത്തേക്കും ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. വരഞ്ഞ ഭാഗത്തൊക്കെ നന്നായിട്ട് തന്നെ തേച്ച് കൊടുക്കാം. പിന്നെ ഉള്ളിലേക്കും ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. മാരിനേഷൻ കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊരു 2 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഞാനിപ്പോൾ നൈറ്റിലാണ് പ്രിപ്പയർ ചെയ്യുന്നത്, അപ്പോൾ അതുകൊണ്ട് ഒരു 3-4 മണിക്കൂറൊക്കെ ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കുന്നുണ്ട്. ഇപ്പോൾ 4 മണിക്കൂറൊക്കെ കഴിഞ്ഞ് നമ്മുടെ ചിക്കന് നന്നായിട്ട് മസാലയൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ ഓവനിലാണ് ചെയ്യണത്. അപ്പോൾ ഓവൻ്റെ ഹൈറാക്ക് എടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് അത്യാവശ്യം കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് നമ്മൾ ഓയിൽ സ്പ്രെഡ് ചെയ്യണത്. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ചിക്കൻ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ 2 കാലും കൂടെ ഒന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. ഇനി ഗ്രില്ല് ചെയ്യാനായിട്ട് നമുക്ക് ഓവനിലേക്ക് വെക്കാം. അപ്പോൾ ഈ ഒരു തട്ടിൻ്റെ അടിയിൽ ഒരു ഗ്ലാസ് ട്രേ കൂടെ ഉണ്ട്. എക്സസ് ഉള്ള മസാല ഗ്ലാസ് ട്രേയിലേക്ക് വന്ന് വീഴും. ഇനി നമുക്ക് ടൈം സെറ്റ് ചെയ്യാം. പിന്നെ ഇതിൽ ടെമ്പറേച്ചർ കോൺസ്റ്റൻ്റ് ആണ്, ടൈം മാത്രമേ നമുക്ക് സെറ്റ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഏകദേശം 1 മണിക്കൂറോളം ടൈം എടുക്കും ആയി വരാൻ. അപ്പോൾ ആദ്യം അരമണിക്കൂർ സെറ്റ് ചെയ്യും. അതിനുശേഷം നമ്മൾ ചിക്കൻ ഒന്ന് മറിച്ച് വെച്ച് കൊടുക്കും. എന്നിട്ട് വീണ്ടും അരമണിക്കൂർ ഗ്രില്ല് ചെയ്യും. അങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. പിന്നെ ഓവൻ അനുസരിച്ചിട്ട് ടൈമിന് ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. ഏകദേശം 1 മണിക്കൂർ എടുത്തിട്ടുണ്ട് ആയി വരാൻ. അപ്പോൾ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള തന്തൂരി ചിക്കനാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഓവൻ ഇല്ലെങ്കിലും നമുക്കിത് കുക്കറിൽ ഉണ്ടാക്കാം, അതുപോലെ സ്റ്റൗ ടോപ്പിൽ ഉണ്ടാക്കാം. പിന്നെ ഓയിൽ ഒഴിച്ചിട്ടൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഓയിലില്ലാതെ ഓവനിൽ ചെയ്തെടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ പൊറോട്ടയുടെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാഹ് വേറെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.